കേട്ടാ എൻ്റെ കമുസത്ത് നമ്മളൊരു കോഴീനെ എപ്പോഴും കാണിക്കില്ല. എൻ്റെ ചെക്കനാണെന്ന് പറഞ്ഞിട്ട് അവനിക്ക് കൂട്ടായിട്ട് മേടിച്ചിട്ട് വന്നാണ് കേട്ടാ. പക്ഷെ ഒരു കാര്യം ഉണ്ടായി, ഇവിടെയുള്ള വേറെ ചേവലില്ലേ ഇവളെയും അതുപോലെ തന്നെ ഇവളെയും അവനടിച്ചു മാറ്റി. ഇവളെ നോക്ക് കൊത്താനുള്ള റെഡി ആയിട്ടൊക്കെയാണ്. അങ്ങനെ രണ്ട് പെണ്ണുങ്ങളെയും ഒരാൾ അടിച്ചു മാറ്റിയതുകൊണ്ട് ഇപ്പം മറ്റേവന് വീണ്ടും പെണ്ണില്ലാണ്ടായി. അല്ലേടി അല്ലേടി നിന്നോട് പറഞ്ഞില്ലേടി? നിന്നോട് പറഞ്ഞില്ലേടി? കൊത്തണം നോക്ക്, ചോദിക്കാൻ കാത്തിരിക്കണം എന്നെ കൊത്താനായിട്ട്. എന്തോന്ന് വികൃതി അതെന്ത് പാവണ കരിമീ. ഇത് നോക്ക് നോക്ക്, എന്തൊക്കെ ചീത്ത പറഞ്ഞിട്ട് എന്നെ കൊത്തണേ. അടിച്ച് അതെയോ, നല്ല കുട്ടിയാവടി, നല്ല കുട്ടിയാവ്. ഇനിയെങ്കിലും നന്നാവ്, ഇനി എനിക്ക് നന്നാവ്. ദേഷ്യം നോക്ക് നോക്ക് രൂപയെ മാറിയതിൻ്റെ